ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബ്ബറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തത് പറഞ്ഞാൽ നമ്മൾ രണ്ട് ബേഡ്സിനെ ഇവിടെ പെയറാക്കാൻ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ രണ്ട് ബേഡ്സിനാണ് നമ്മൾ ഇതിൽ ഇട്ടേക്കുന്നത്. ഇതിൽ ഈ വൈറ്റ് മെയിലും മറ്റേത് ബ്ലൂ ഫീമെയിലുമാണ്. അപ്പോൾ ഇതിങ്ങനെ ബ്ലൂ ഫീമെയിലുമാണ്. ഇവരെ നമ്മൾ ഇട്ടിട്ട് ഏകദേശം ഒരു 2 ആഴ്ചയൊക്കെയാണ് ഈ കേജിലോട്ട് മാറ്റിയിട്ട്. ഇവരെന്തിനാണ് ഈ ഒരു കേജിൽ ഇടുന്നതെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ കേജിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കാം. നമ്മൾ ഈ കേജ് ഫസ്റ്റ് നമുക്ക് ഈ കേജിൻ്റെ സൈസ് നോക്കാം. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇത് 1.25 അടിയാണ്, ഹൈറ്റ് 1.5 അടിയാണ്, അതുകൊണ്ട് ലെങ്ത്ത് 2 അടിയാണ്. പക്ഷെ നമുക്കിവിടെ 1.25 പകരം 1.5 യൂസ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ ഇവിടെ ഉള്ള കേജ് 1.25 അടിയാണ്. കുഴപ്പമില്ല, 1.25 അടിയിലും ആ ഒരു സൈസും കുഴപ്പമില്ല. 1.5 അടിയാണെങ്കിൽ ബെറ്റർ. ഈ 1.5, 2 ഈ ഒരു സൈസിലുണ്ടെങ്കിൽ നമുക്കൊരു ബ്രീഡിംഗ് കേജ് ആവും. ബഡ്ജീസിനുള്ള ബ്രീഡിംഗ് കേജ് അതാണ് സൈസ്. മിനിമം ആ ഒരു സൈസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് അവർ 2 ബേഡ്സിനെ മേടിക്കുക, എന്നിട്ട് ഈ ചൈനീസ് കേജൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അത് കേജിലിടും പക്ഷെ ബ്രീഡാകുന്നില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പെയർ ബ്രീഡാകാൻ മിനിമം ഈ ഒരു സൈസ് വേണം. ഈ ഒരു സൈസിൽ ഇട്ടാലേ അവർ ബ്രീഡാകത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ചുമ്മാ ഒരു കേജിനകത്ത് ഒരു മെയിലിനെ ഫീമെയിലിനെയും കൊണ്ട് ഇട്ട് കലവും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ബ്രീഡാവണമെന്നില്ല. മിനിമം ഈ ഒരു സൈസ് വന്നാലേ ഇവർ ബ്രീഡാകത്തുള്ളൂ. ഇവർക്ക് ഒരു ഒന്ന് പറക്കാനും ഒന്ന് ചാടി നടക്കാനും ഒരു സൈസ് വേണം. ആ ഒരു സൈസ് ഉണ്ട്. ഈ ഒരു മിനിമം ഈ ഒരു സൈസെങ്കിലും ഉണ്ടെങ്കിൽ ഇവർ ബ്രീഡാകത്തുള്ളൂ. നമ്മളിപ്പം മേടിക്കുന്ന ബേഡ്സിനെല്ലാം നമുക്കിപ്പം കോളനിലിട്ട് ഒരിക്കലും നമുക്കിനിയും ബ്രീഡ് ചെയ്യിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു മെയിലിനെ ഫീമെയിലിനെ ഈ കോളനിലോട്ട് മേടിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള മെയിലിനെ ഫീമെയിലിനെ സെലക്ട് ചെയ്യും. ഓൾറെഡി ചിലപ്പോൾ നമുക്ക് പെയറായി കിടക്കുന്ന മെയിലും ഒക്കെ ആയിട്ടായിരിക്കും ഇത് ബ്രീഡാകുന്നത്. ഈ ഫീമെയിൽ അതുമായിട്ട് പെയറായി കഴിഞ്ഞാൽ പിന്നെ ഒരു മെയിലിന് 2 ഫീമെയിൽ എന്നുള്ള കുഴപ്പം വരും. അപ്പം പിന്നെ കോളനിയിൽ അടിയിടി വഴക്ക് എല്ലാം ഉണ്ടാകും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരിക്കലും പുതുതായിട്ട് നമ്മൾ ഒരു പെയറിനെ മേടിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇറങ്ങുന്ന 2 ചിക്സിനെ നമ്മൾ പെയറാക്കണമെന്ന് വിചാരിച്ചിട്ടാലും നമുക്ക് പറ്റത്തില്ല. ഇപ്പോൾ ഈ 2 ബേഡ്സ് നമുക്ക് ഇവിടെ ഇറങ്ങിയ ബേഡ്സാണ്. ഈ 2 ബേഡ് നമ്മുടെ ഇവിടെ ഇറങ്ങിയ ബേഡാണ്. ഇവരെ നമുക്ക് പെയറാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കേജ് സൈസ് ഇട്ടേക്കുന്നത്. കോളനിലോട്ട് നമ്മൾ ആഡ് അയച്ചിട്ടാൽ ഈ ഫീമെയിൽ വേറെ ഏതെങ്കിലും ഒരു മെയിലുമായിട്ട് പെയറാകും. ചിലപ്പോൾ ഈ മെയിലുമായിട്ടല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മെയിലുമായിട്ട് പെയറായ ആ മെയിലിന് 2 ഫീമെയിൽ ആവും. നമ്മുടെ കോളനി കിടക്കുന്ന എല്ലാ കറക്റ്റ് പെയറാണ്. നമുക്ക് എല്ലാ മെയിൽസിനും എല്ലാ ഫീമെയിലും ഉണ്ട്. കറക്റ്റ് പെയറായിട്ടാണ് നമ്മൾ കോളനി ഇട്ടേക്കുന്നത്. ഈ ഒരു ഫീമെയിലിന് എക്സ്ട്രാ ഇട്ടാൽ അതിൽ ഏതെങ്കിലും ഒരു മെയിലുമായിട്ട് ചിലപ്പോൾ പെയറാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മെയിലിന് 2 ഫീമെയിൽ ആവും. അപ്പോൾ പിന്നെ ആ ഫീമെയിൽ തമ്മിൽ അടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഡെത്ത് വരെ ഉണ്ടാകും. അവർ തമ്മിൽ ആ ഫൈറ്റ് കൂടിക്കഴിഞ്ഞാൽ ഡെത്ത് ആവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കേജിലിടുന്നത്. ഇങ്ങനത്തെ ഒരു കേജ് കിട്ടാൻ മിനിമം നമുക്ക് ഈ ഒരു സ്പേസ് മതി ഇവർക്ക് ബ്രീഡാകാൻ. പിന്നെ അതുകൊണ്ട് പിന്നെ ഇങ്ങനെയുള്ള കേജിലാകുമ്പോൾ ഇവർ വേഗം ബ്രീഡാകും. വേഗം ബ്രീഡാവുകയും ചെയ്യും, വേഗം എഗ്ഗ് ചെയ്യും, വേഗം ചിക്സ് വളർന്ന് കിട്ടുകയും ചെയ്യും. കാരണം ഇതിൻ്റെ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ ഈ മെയിൽ ഫീമെയിൽ എപ്പോഴും നമ്മൾ ഇതുകൊണ്ട് ഒറ്റ സ്റ്റിക്ക് വെച്ച് കൊടുക്കാവുള്ളൂ. ഇങ്ങനത്തെ ഒരു കേജ് വെക്കുകയാണെങ്കിൽ ഈ ഒറ്റ സ്റ്റിക്കേ പാടുള്ളൂ. വേറെ ഒന്നും കമ്പും വേറെ ഒന്നും ഇടക്കിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒറ്റ കമ്പ് മാത്രം വെച്ചാൽ മതി. ഈ ഒറ്റ കമ്പ് വെക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഈ മെയിലും ഫീമെയിലും ഈ കമ്പലായിരിക്കും ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു പരിചയമില്ലാത്തൊരു മെയിലിനെയും ഫീമെയിലെയും കൊണ്ടിട്ടാൽ അവർക്ക് ഇരിക്കാൻ ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് അടുക്കുകയും പെട്ടെന്ന് പെയറാകുകയും ചെയ്യും. പെയറായാൽ തന്നെ അവർക്ക് വേറെ ആക്ടിവിറ്റി ഒന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ ആ ഒരു കലം ഒറ്റ കലവേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ചൂസ് ചെയ്യാൻ സമയമൊന്നുമില്ല. അതുകൊണ്ട് അവർ പെട്ടെന്ന് ആ കലം തന്നെ ചൂസ് ചെയ്തിട്ട് അതിനകത്ത് ഇപ്പോൾ ഈ ഫീമെയിലിനായിട്ട് 2 ആഴ്ചയാണ് ഈ ഫീമെയിൽ കലമൊക്കെ ചെക്ക് ചെയ്ത് തുടങ്ങി. ഓൾറെഡി ഒരു പെയറായിട്ടുണ്ട്. ഫീമെയിൽ കലമൊക്കെ ചെക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 2 വീക്കിനകത്തിനുള്ളിൽ തന്നെ എഗ്ഗിങ് ഒക്കെ സ്റ്റാർട്ട് ആവുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരു പെയറായി കഴിഞ്ഞാൽ ഒരു 1 മന്ത് പോകത്തില്ല. അതിനൊക്കെ മുമ്പ് തന്നെ ഒരു എഗ്ഗ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇവർ ആ ഫീമെയിൽ ഞാൻ പറഞ്ഞത് സെമി അഡൾട്ട് കഴിഞ്ഞ് അഡൾട്ട് സ്റ്റേജിലോട്ട് ആയതുള്ളൂ. മെയിൽ അഡൾട്ടായിരുന്നു. നമുക്ക് ഇവിടെ കിടന്ന മെയിലാണ്. ഫീമെയിൽ നമുക്ക് കഴിഞ്ഞതിന് മുമ്പത്തെ ക്ലച്ച് ഇറങ്ങിയ ഒരു ഫീമെയിലാണ്. മെയിൽ നമുക്ക് ഇവിടെ ഉള്ള കിടന്നൊരു മെയിലായിരുന്നു. അതിൻ്റെ ഫീമെയിൽ ഡെത്തായി മെയിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവരെ തമ്മിൽ പെയറാക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഈ കേജിൻ്റെ സൈസ് മിനിമം എത്രയാണ്. ഈ ഒരു സൈസ് വേണം മിനിമം ഒരു പെയർ ബ്രീഡാവണമെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ഒരു മെയിലിനെ ഫീമെയിലിനെ കൊണ്ടിടാവുന്നുള്ളൂ. അവർ എഗ്ഗ് ഇടുമോ എന്നൊക്കെ സംശയമാണ്. എഗ്ഗ് ഇട്ടാലും നമുക്ക് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടുമെന്ന് കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനൊരു കേജാണെങ്കിൽ നമ്മൾ നേരത്തെ നമ്മുടെ ഫസ്റ്റ് മേടിച്ചൊരു പെയർ ഉണ്ടായിരുന്നു. അവരെ നമ്മളൊരു 2 വർഷം വരെ 2-3 വർഷം വരെ ഇതായിട്ടൊരു കേജായിരുന്നു ഇട്ടിരുന്നത്. ഫസ്റ്റ് നമ്മൾ ആ ഒരു പെയറിനായിരുന്നു മേടിച്ചത്. ആ പെയർ ഇപ്പോൾ ഇവിടെ ഇല്ല. അത് ഡെത്തായിപ്പോയി. അതിന് മെയിലും ഡെത്തായിപ്പോയി. ഫീമെയിൽ നമ്മൾ ഈ കോളനി ഇട്ട് കഴിഞ്ഞപ്പോൾ വേറെ ഫീമെയിലുമായിട്ട് ഫൈറ്റായി അങ്ങനെ അത് കൊല്ലുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനത്തെ കേജ് നമ്മളൊരു 3 വർഷം വരെ അവർ ഇട്ടിരുന്നു. അവർ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീഡ് ആകുന്നുണ്ടായിരുന്നു. നമുക്കൊരു 3-4 കുഞ്ഞിനെ വെച്ച് മിനിമം തന്നുകൊണ്ടിരുന്ന പാരൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു കേജാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു പെയറിനെ ബ്രീഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് കുഞ്ഞ് വിരിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. കാരണം ഇവർക്ക് നമുക്ക്
ഈ കേജിലോട്ട് ഏത് ഫുഡ് വെച്ചോടത്താലും ഇവർ കഴിക്കുന്നവരാണെങ്കിൽ ഏത് ഫുഡ് കൊടുത്താലും അവർ ഫുഡ് കഴിക്കുക, കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമേ അവർക്കുണ്ടാകും. അല്ല നമ്മൾ കോളനി ഇട്ട് അവർ പറന്ന് നടക്കും, അവർക്ക് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നും ഇല്ല. അവർക്ക് മുട്ട വിരിക്കുക, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവരിഷ്ടം നല്ലപോലെ ഫീഡ് ചെയ്യുകയും ചെയ്യും. അവർക്ക് ഒരുപാട് പറന്ന് കയറുക ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ചെറിയൊരു കൂടല്ലേ. അപ്പോൾ അവർ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മളെല്ലാവരും പറയാറുണ്ട് കോളനിയെക്കാട്ടി എപ്പോഴും നല്ല ഇൻഡിവിജ്വലായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ ഒരു സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ബെറ്ററായിട്ടൊരു ബേഡ്സിനെ പെയർ ചെയ്തെടുക്കാം. വേഗം ബ്രീഡ് ആവുകയും ചെയ്യും, വേഗം പെയർ ആവുകയും ചെയ്യും, വേഗം എഗ് ചെയ്ത് കുഞ്ഞുങ്ങൾ നമുക്ക് നല്ല സൈസോടെ കിട്ടുകയും ചെയ്യും ഈ ഒരു കേജ് സെറ്റപ്പ് ആണെങ്കിൽ. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു, ഈ ഒരു സ്പേസ് ഒരു കലം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മൾ താഴത്തെ ആ കേജിൽ നിന്ന് 2 ബേഡ്സിന് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബേഡ് ഇവിടെ ഒരു കലത്തിലും കാണിച്ചു തരാം. ഈ ഒരു കലത്തിലായിരുന്നു, ഈ ഒരു കലവും പിന്നെ ഒരു ബേഡിൻ്റെ ഇവിടെ ഒരു കലം ഉണ്ടായിരുന്നു. ആ കലം നമ്മൾ പഴിച്ച് മാറ്റുന്നുണ്ട്. കാരണം എന്ന് പറയാം, ഈ ഇരിക്കുന്ന റെഡായി കണ്ടോ, ഈ ഇരിക്കുന്ന ഫീമെയിൽ റെഡായി. ഇവർ ഈ ഒരു കലത്തിൽ എഗ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടായത്, കുഞ്ഞുങ്ങൾ ഇറങ്ങി. ഇപ്പോൾ അവർ വീണ്ടും എഗ്ഗിങ്ങിന് തുടങ്ങി. ഇപ്പോൾ അവർ വീണ്ടും ഈ ഒരു കലത്തിൽ തന്നെ കയറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ബേഡിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ആ ബേഡ് ആ കലത്തിൽ കയറാൻ വേണ്ടി ഇവിടെ ഇരുന്ന് ഇതുമായിട്ട് ഫൈറ്റായി. ഇതിൻ്റെ കലത്തിൽ കയറി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ മുഴുവൻ കൊത്തി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായി. ഞാനൊരു ദിവസം നോക്കിയപ്പം ഈ ബേഡിൻ്റെ ഈ കണ്ടോ ചെസ്റ്റിൻ്റെ അവിടെ ഇപ്പോൾ ഒരു കളറുണ്ട്. ഈ കളറിൻ്റെ സ്ഥാനത്ത് ഒരു ബ്ലഡിൻ്റെ അംശം ഇങ്ങനെ പറ്റിയിരിക്കുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലഡ് വന്ന് എന്താണെന്ന് നോക്കിയപ്പോൾ ആണ് മനസ്സിലായത് ഇവിടെ ഇരുന്ന കലത്തിൽ കയറി ഇത് ഫൈറ്റ് ഉണ്ടാക്കിയതാണ്. വീണ്ടും ആ ബേഡ് എഗ്ഗിങ്ങിന് കയറിയിട്ടുണ്ടാകും. നമുക്ക് അതുകൊണ്ട് അതിനെ അഴിച്ചു മാറ്റാൻ നമ്മൾ ഇവിടെ ഇരുന്ന് ഈ കല അഴിച്ചു മാറ്റി അതിൻ്റെ പേരിനെയും കൂടെ എടുത്ത് നമ്മൾ ഈ താഴെ നമ്മുടെ വെളിയിൽ നിന്ന് ആ കേജ് കാണിച്ചില്ലേ, അതെടുത്തൊരു കേജിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇതായിരുന്നു ആ ഫീമെയിൽ, ഇതതിൻ്റെ മെയിലും. നമ്മളപ്പോൾ അവരെ പിടിച്ച് ഈ ഒരു കേജിനകത്തോട്ടാക്കി. ഇതിൻ്റെ ആ വെളി നമ്മൾ മുമ്പ് കാണിച്ച കേജിൻ്റെ അതേ സൈസാണ്. ഈ കേജിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്, മെയിലിനെ ഫീമെയിലിനെയും കൂടെ പിടിച്ച്. ഇവരിപ്പോൾ നമ്മുടെ തൽക്കാലം ആ കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഒരു 4 കുഞ്ഞുങ്ങളുണ്ട്. ആ 4 കുഞ്ഞുങ്ങൾ അത്യാവശ്യം ഒരു സൈസ് ആകുമ്പോൾ ഒന്നീ നമുക്ക് കോളനിലോട്ട് അഴിച്ചു മാറ്റി വെക്കാം. അല്ലെങ്കിൽ പിന്നെ അവരൊന്ന് വെളിയിൽ ഇറങ്ങുന്നവരെ, നെസ്റ്റ് ഔട്ട് ആവുന്നവരെ ഇവർ ഈ ഒരു പേരിനെ ഇതിനകത്ത് ഇടാമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ മരുന്ന് ദിവസം നോക്കാം. ഇവർ കാണാൻ നമ്മൾ ഈ ഒരു ബേഡ്സ് 2 ഈ കോളനിയിൽ തന്നെ പറന്ന് കിടന്നതാണ്. അപ്പോൾ അവർക്ക് ഇതിനകത്തൊരു ചെറിയ കേജ് പിടിച്ചിടുമ്പോൾ അവർക്കൊരു സ്ട്രെസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നേരത്തെ വിടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ വീണ്ടും നമ്മൾ കലവിടല്ലോ അയച്ചു വെച്ചാൽ ഈ റെഡ് ഐ ഫീമെയിൽ വീണ്ടും അറ്റാക്ക് ചെയ്യുമെന്ന് നമുക്കൊരു കൺഫേം ഇല്ല. അപ്പോൾ അറിഞ്ഞുകൂടാ, ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് മാറ്റി വെക്കണോ അതോ ചിക്സ് നെസ്റ്റ് ഔട്ട് ആയിട്ട് വെക്കണോ നമ്മൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ തൽക്കാലം ഇവരിങ്ങനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ചിക്സിനെ നിങ്ങൾക്ക് പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ 4 ചിക്സ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിരിക്കും. ഇവിടെ എന്താ ഹെഡിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ മുറിവുകളുണ്ട്. ഈ ഒരു കുഞ്ഞ് നല്ലപോലെ കുത്തിയിട്ടിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ചിക്സ് ഇതാണ്. പക്ഷെ അതിനെ നല്ലപോലെ കുത്തിയിട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, എന്നാലും സർവൈവ് ചെയ്യുന്നത് നമുക്ക് വിചാരിക്കുന്നു. ഇപ്പോൾ 2 ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഇനി വലിയ കുഴപ്പവും കാര്യമൊന്നും ഇല്ലായിരിക്കും. അവർ പാരൻസ് നല്ലപോലെ ഫീഡ് ചെയ്യുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പാരൻസ് നല്ലപോലെ ഫീഡ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അവർക്ക് അവർ ആക്റ്റീവായിട്ട് തിരിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വലിയ ശല്യപ്പെടുത്താതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇതേത്തെ കേജിലാകുമ്പോൾ ഇവർ നല്ലപോലെ ഫീഡ് ചെയ്യുകയും ചെയ്യും. പാരൻസ് നല്ലപോലെ ഫീഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും. ഇവിടെ ഒരാളെ ഒന്ന് പരാക്രമം കാണിക്കുന്നു. കാരണം ഇവന് ഇതുകൊണ്ട് പറന്ന് നടന്നില്ല ഈ വലിയ കേജ്. അപ്പോൾ അവൻ ഇതുകൂട്ടി ഈ ചെറിയ കേജിൽ ഇരുന്ന് അവന് ഇഷ്ടമേ അല്ല. അവന് പറന്ന് നടക്കണം. ഇപ്പോൾ ഈ ബേഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ കേജിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഉടനെ പറന്ന് നമ്മുടെ തോളെ വന്നിരിക്കും. നമ്മളുമായിട്ട് ഭയങ്കര ഇണക്കത്തിലുള്ളൊരു ബേഡാണ് ആ ഒരു മെയിൽ. പക്ഷെ അതുകൊണ്ട് തന്നെ അവന് ഈ ഒരു ചെറിയ കേജിൽ കിടക്കുന്ന ഇഷ്ടമേ ഇല്ല. അവൻ എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം എന്നുള്ള പ്ലാനിലാണ്. പക്ഷെ നമുക്കറിയാമല്ലോ, നമുക്ക് പുറത്തിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അല്ലേ മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് അയച്ചുവിടാവോ അത്രയും പെട്ടെന്ന് അയച്ചുവിടാൻ ശ്രമിക്കും. ഇപ്പോൾ അതിനെ വിടയിട്ട് വീണ്ടും ആ കലത്തിൽ കയറി ആ റെഡായി വീണ്ടും പണി ഉണ്ടാക്കും. ആ കുഞ്ഞുങ്ങളെ കൊല്ലും. ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് അഴിച്ചുവിടാൻ പറ്റാത്തതാണ്. മാക്സിമം നമ്മൾ നേരത്തെ അഴിച്ചുവിടാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ഒരു പണി നമുക്ക് ഈയിടെ ഒന്ന് കിട്ടിയാണ്. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് എന്തായാലും ഈ ഒരു ക്ലച്ച് ഇറങ്ങി കഴിയുമ്പോൾ അവരെന്തായാലും നമ്മൾ വീണ്ടും കോളനിലോട്ട് തന്നെ അയച്ചു വിടും. അല്ല അവരെ പെർമനൻ്റായിട്ട് ആ ഒരു കേജിലോട്ട് നമ്മൾ ഇടുന്നില്ല. ഈ ഒരു ക്ലച്ച് കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കോളനിലോട്ട് അയച്ചു വിടാം. പിന്നെ നമ്മളിവിടെ വീണ്ടും ഒരു കേജിയുടെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂട്ട് വെച്ച് ഈ സൈസുള്ള ഒരു കേജ് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ഇറങ്ങുന്ന ചിക്സിനെല്ലാം നമ്മൾ താഴത്തെ ഒരു കേജിലോട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത്. നമ്മളത് മാറ്റി കോളനിക്കകത്ത് തന്നെ ഇതുകൂട്ടൊരു കേജ് വെച്ച് ചിക്സിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ബേഡ്സിനെയോ
അപ്പോൾ അങ്ങനെയുള്ള ബേഡ്സിനെ നമുക്ക് ഇടാൻ ഈ ഒരു കേജിനകത്തോട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. തൽക്കാലം ഇതിനകത്ത് ഈ ഒരു പാരൻ്റ് കിടപ്പുണ്ട്. ഇതൊരു റെഡയുടെ മെയിലാണ്. ഇതിന് പെയറില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പിടിച്ച് ഇതിനകത്ത് ഇട്ടതാണ്. ഇതിപ്പോൾ നമുക്ക് ഈയിടെ ഇറങ്ങിയ ഒരു ചിക്കാണ്, വൈറ്റ്. ഇത് റെഡൈ തന്നെയാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ടൊരു 2-3 ആഴ്ചയായുള്ളൂ. ആ ഒരു ബേഡ്സ് നമ്മൾ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താഴെ ഒരു കേജ് ഉണ്ട്. നമ്മളല്ലേ പഴയ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, താഴെ ഒരു കേജ് ഉണ്ട്. നമ്മൾ പണ്ട് വീഡിയോസ് എല്ലാം ചെയ്യുന്ന ആ ഒരു കേജിലായിരുന്നു. നമുക്ക് ആ കേജ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പഴയ കേജ്. പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാമായിരിക്കും, പണ്ട് നമ്മൾ ഇതിനകത്തിലായിരുന്നു എല്ലാ ബേഡ്സിനും ഇട്ടിരുന്നത്. ഈ കേജിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതിന് 4 അടി വീതിയും 3 അടി പൊക്കവും 3 അടി നീളമാണ് കേജിൻ്റെ സൈസ്. ഇതിനകത്ത് നമ്മൾ വളർത്തുന്ന സമയത്ത് നമ്മൾ മാക്സിമം 11 പേരിനെ വരെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സൈസിൽ ഒരു 5 പേർ 6 പേരിനൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊരു 11 പേരിനെ വരെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറേ പേര് നമ്മളോട് ചോദിക്കും, ഒരു കേജിൻ്റെ സൈസ് എന്നിട്ട് നമ്മളോട് ചോദിക്കും ഈ കേജിനകത്ത് എത്ര പേരിനെ ഇടാൻ പറ്റും, എത്ര ബേഡ്സ് കിടക്കുക എന്നൊക്കെ ചോദിക്കും. നമുക്കതിന് കറക്റ്റായിട്ടൊരു ആവറേജ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ബേഡ്സിൻ്റെ സ്വഭാവം, നമ്മൾ കൊടുക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറും വെച്ച് നമുക്ക് ബേഡ്സിനെ ഇടാം. ഇപ്പോൾ ഇതിനകത്ത് ഒരു 11 പേരെ കിടന്നു പറഞ്ഞാൽ ഭയങ്കര ഇതിനകത്ത് കൺജസ്റ്റഡ് ആയിട്ടാണ് 11 പേര് കിടന്നത്. പക്ഷെ അവർ വലിയ കുത്തും പേടം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് 11 പേരെ കൂടുതൽ ആവാത്തപ്പോഴാണ് നമ്മൾ പുതിയ കേജ് അടിച്ചത്. എന്നിട്ട് എല്ലാ ബേഡ്സിനെ കൊണ്ട് മാറ്റി. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ചിക്സിനെയും പിന്നെ ഇപ്പോൾ ഒരു 3 പേരിനകത്ത് കിടപ്പുണ്ട്. ചിക്സ് ഉണ്ടായിരുന്നു, ഒരു 10-12 ചിക്സ് ഉണ്ടായിരുന്നു. 12 ചിക്സിന് നമ്മൾ ഈയിടെയാണ് കൊടുത്തത്. ബാക്കി ഒരു 3 പേർ ഇതിനകത്ത് കിടപ്പുള്ളൂ. അതിനകത്ത് ആ 2 റെഡ് ഐസ് പെയറല്ല, നമ്മളിപ്പോൾ ഈയിടെ ഇറങ്ങിയ ചിക്സാണ്. അവർ പെയർ സെമി അഡൾട്ടൊക്കെ കഴിഞ്ഞിട്ട് അഡൾട്ട് സ്റ്റേജിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അവരിങ്ങനെ പെയർ ആവാൻ ശ്രമിക്കുന്നുണ്ട്. അവർ താമസിക്കാൻ പെയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പെയറിനെ നിങ്ങൾക്ക് കണ്ടറിയായിരിക്കും. ഈ ഒരു പെയർ നമ്മുടെ മുകളിലത്തെ കേജ് കടന്നതാണ്. നമ്മളൊരു വീഡിയോ ദിവസം കാണിച്ചായിരുന്നു. അവർ ഒരു 2-3 പ്രാവശ്യമായിട്ട് എഗ്ഗ് ചെയ്തിട്ട് ഇതുവരെ നമുക്ക് റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരെ നമ്മൾ പിടിച്ച് ഈ ഒരു കേജിലോട്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ആ കാലത്തുണ്ട്, ഈ ഒരു കാലത്തിലായിരുന്നു അവർ മുകളിലത്തെ കേജ് എഗ്ഗ് ചെയ്തത്. ആ കലത്തോടെ നമ്മൾ അഴിച്ചു ഇവിടെ കൊണ്ടുവച്ചാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഇവർ കലത്തിൽ കയറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വീണ്ടും എഗ്ഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അഴിച്ചുകൊണ്ട് വരുമ്പോഴേ ആ ഒരു മണ്ടയ്ക്കൊന്ന് ഇങ്ങോട്ട് താഴോട്ടാക്കുമ്പോഴേ ആ ഒരു എഗ്ഗിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടായിരുന്നു. വീണ്ടും എഗ്ഗ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. കുഴപ്പമൊന്നുമില്ല, അവർ ഒരു പെയറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പെയർ പൊട്ടിയിട്ടൊന്നുമില്ല. അവർക്ക് വേറെ വിഷയമൊന്നുമില്ല. താഴോട്ട് മാറ്റിക്കൊണ്ട് വേറെ വിഷയം കുഴപ്പങ്ങളൊന്നുമില്ല. അവർ കണ്ടിന്യൂസ് ഇപ്പം നല്ലപോലെ അടയിരിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കാം, റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിവർ ഈ താഴത്തെ കേജ് നമുക്ക് ശല്യത്തിനൊന്നും നമ്മൾ പോകത്തില്ല. ഈ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിട്ട് ഇരുന്നുള്ളൂ. ആ ശല്യത്തിനൊന്നും പോകത്തില്ല. അതുകൊണ്ട് എന്തുവാണ് നമുക്ക് വരും ദിവസം നോക്കാം. പിന്നുള്ള നമുക്ക് കലത്തിൻ്റെ മേളിൽ ഒരു വൈറ്റ് മേടിക്കുന്നുണ്ടല്ലേ, അത് അതിൻ്റെ ഒരു മെയിലാണ്. അതിൻ്റെ ഒരു ഫീമെയിലുണ്ട്. ആ ഫീമെയിൽ നമുക്ക് ഫസ്റ്റ് ഇവിടെ ഇറങ്ങിയ ഒരു കുഞ്ഞാണ്. നമ്മൾ ബേഡ്സിനെ വളർത്തി തുടങ്ങിയ സമയത്ത് ഇവിടെ ഇറങ്ങിയ ഒരു ബേഡാണ്. ഇപ്പം അതിന് എങ്ങനെ പോലും ഒരു 4 വയസ്സ് പ്രായം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ഇതുവരെ ഈ കേജിൽ നിന്ന് മാറ്റിയിട്ടില്ല. കാരണം ഇതിനെ നമ്മൾ മണ്ടയ്ക്കോട്ട് ഇടാത്തതിൻ്റെ കാരണം അതിൻ്റെ ആ ഫീമെയിൽ ബേഡ് പറക്കത്തില്ല. ആ ഫീമെയിൽ ബേഡിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ബേഡാണ് ഫീമെയിൽ. ഇതിപ്പോൾ എഗ്ഗ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എഗ്ഗ് ചെയ്തിട്ടുണ്ടോ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. എന്തായാലും എഗ്ഗ് ചെയ്യാൻ കയറി ഇരിക്കുകയാണ്. താമസിക്കാതെ എഗ്ഗ് ചെയ്തില്ലെങ്കിൽ താമസിക്കാതെ എഗ്ഗ് ചെയ്യും. ഇപ്പോൾ ഒരു കയറിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുണ്ട് ഈ കാലത്തിനകത്ത്. ഈ ബേഡിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ തലയിലെ ഫെദറൊന്നും ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ മെയിൽ ബേഡ് ഇങ്ങനെ പ്ലഗ് ചെയ്ത് കളയുന്നതാണ്. അത് വീണ്ടും തിരിച്ച് കിളിച്ച് വരും, കുഴപ്പമൊന്നുമില്ല. ഈ ബേഡിന് കുഴപ്പമെന്ന് വെച്ചാൽ ഈ ബേഡ് പറക്കത്തില്ല. എന്തുകൊണ്ടാണ് ഈ ബേഡ് പറക്കാത്തതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് റീസൺ പറയാൻ എനിക്കില്ല. കാരണം ഈ ബേഡിനെ ഇങ്ങനെ ആദ്യമേ ആവറേജ് താഴെ വീണെന്തെങ്കിലും കുഴപ്പം പറ്റിയാണോ എന്ന് ചോദിച്ചു. പക്ഷെ അതുമല്ല, ഈ ബേഡ് എന്തോ കാരണവശാലും പറക്കത്തില്ല. പറക്കാതായിട്ട് എങ്ങനെ ഒരു 2 വർഷമായി കണ്ടോ. 2 വർഷമായിട്ട് ഈ ബേഡ് പറക്കുന്നേ ഇല്ല. പക്ഷേ ആ ബേഡ് പറക്കാത്തതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കാരണം അവർ ബ്രീഡാവുന്നുണ്ട്. അവരെപ്പോഴും നമുക്ക് ബ്രീഡായി കിട്ടുന്ന കണ്ടിന്യൂസ് ബ്രീഡാവുന്ന ഒരു ബേഡാണ്. നമുക്ക് എപ്പോഴും ഒരു 3-4 കുഞ്ഞൊക്കെ തരാറുണ്ട്. ബ്രീഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മെയിലിനെ നമ്മൾ ഇതുവരെ ഈ കേജിൽ നിന്ന് മാറ്റില്ല. ആ കലത്തിനുണ്ടെങ്കിൽ ഒരു വൈറ്റും ബ്ലൂ ആയിട്ടുള്ളൊരു ബേഡാണ് അതിൻ്റെ മെയിൽ. അതിനെ നമ്മൾ ഈ കൂട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ല. അവർ രണ്ടും കുറേ നാളായിട്ട് ഈ കൂട്ടിൽ തന്നെയാണ്. പിന്നെ ഇവരെ ഇട്ടത് ഇതുകൂട്ട് മണ്ടയ്ക്ക് ആ പ്രശ്നമായിട്ടാണ് ഈ ഒരു പെയർ നമ്മൾ ഇവിട്ട് പിടിച്ചിട്ട്. പിന്നുള്ള ഒരു റെഡ് ഐ പെയറാണ്. ഇറങ്ങിയിട്ട് ഒരു 4 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഒരു സെമി അഡൾട്ട് കഴിഞ്ഞ് അഡൾട്ട് സ്റ്റേജിലൊക്കെ ആയിട്ടുണ്ട്. അവർ ഈ ഒരു കലത്തിൽ കലമുണ്ട്. ഈ ഒരു കലത്തിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പെയറായിട്ടില്ല. ഫീമെയിൽ കലമൊക്കെ ചെക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താമസിക്കാതെ അവരും പെയറാവുമെന്ന് വിശ്വസിക്കുന്നു. നോക്കാം. അവർ രണ്ടുപേരും വൈറ്റാണ്. റെഡ് ഐസ് ആണ്, രണ്ടുപേരും വൈറ്റാണ്. വൈറ്റ് 2 മെയിൽ ഫീമെയിൽ വൈറ്റുള്ളൊരു പെയർ നമുക്ക് മേളിൽ കിടപ്പുണ്ട്. ഇവരെയും കൂടെ മെയിൽ ഫീമെയിൽ വൈറ്റ് ആകുമ്പോൾ വൈറ്റ് കുഞ്ഞുങ്ങൾ ഇറങ്ങുമല്ലോ എന്ന് വെച്ച് മെയിലിനെ ഫീമെയിലിനെ വൈറ്റ് ഇട്ടതാണ്. വേറെ നമുക്ക് 2-3
റെഡ് ഐസ് ഉണ്ടായിരുന്നു, നല്ല ഒരു 5-6 റെഡ് ഐസ് ഉണ്ടായിരുന്നു, നമ്മളെല്ലാത്തിനും കൊടുത്തത്. ഇവരെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു ബാച്ചിൽ, കഴിഞ്ഞ ബാച്ചിലാണെങ്കിൽ ഇവർ 2 പേര് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ താഴത്തെ കേജ്. ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞ്, ഇതിന് 4 അടി വീതിയും 3 അടി പൊക്കമുണ്ട്. 3 അടി പൊക്കം, ഈ പൊക്കം 3 അടി ഇല്ല, പക്ഷെ ഇവിടെ നിന്നുള്ള പൊക്കം, ഈ സെൻറ്ററിൽ നിന്നുള്ള ടോപ്പ് വരെയുള്ള പൊക്കം 3 അടി കൂടുതലുണ്ട്. അപ്പോൾ ഒരു ആവറേജ് 3 അടി നമുക്ക് പറയാം. 3 അടി പൊക്കമുണ്ട്, 3 അടി വീതിയുണ്ട്. നമ്മൾ ഡ്രിങ്കർ ഇതിന് ഇങ്ങനത്തെ ഡ്രിങ്കറാണ്, കുപ്പിയായിട്ടുള്ള ഡ്രിങ്കറാണ് വെച്ച് കൊടുത്തേക്കുന്നത്. പഴയ വീഡിയോസ് കാണുന്നവർക്ക് ലീക്കേജ് കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ ഒരു കേജിൽ 3 കലവേ വെച്ച് കൊടുക്കും, 3-4 കലവേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മൾ ബേഡ്സിനൊന്നും അങ്ങനെ ബ്രീഡിങ്ങിന് ഇടാറില്ല. നമ്മളറിയാലോ, ഈ ഒരു പേരിനെ മാത്രമേ നമ്മൾ ഇവിടെ ഇടാറുള്ളൂ. ആ മീനിലെ അതിൻ്റെ ഫീമെയിൽ, പിന്നെ മറ്റേ മീനിലും ഫീമെയിലും നമ്മൾ മണ്ടയ്ക്കത്തെ പ്രശ്നമായിട്ട് താഴ്ത്തിട്ടേ. അതുകൊണ്ട് നമ്മളിനകത്ത് ഒരുപാട് കലമൊന്നും വെച്ച് കൊടുക്കാറില്ല. പിന്നെ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഈ കേജിൽ നിന്ന് നോർമൽ ബേഡ്സിനെല്ലാം മാറ്റിയിട്ട് ഇവർ 2 പേരും ഇവിടെ ബ്രീഡായി ഇറങ്ങി കഴിയുമ്പോൾ നോർമൽ ബേഡ്സിനെല്ലാം മാറ്റിയിട്ടുകൊണ്ട് സ്പാങ്കിളിനെ മേടിച്ചാലെന്നൊരു പ്ലാനുണ്ട്. സ്പാങ്കിൾ നേരത്തെ നമുക്ക് ഉണ്ടായിരുന്നു, ഒരു പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാട്ടിലില്ലാത്ത സമയത്ത് നമ്മൾ വിറ്റതാണ്. നമുക്ക് വീണ്ടും ഒരു 2-3 പേരിനെ മേടിച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്താലെന്നൊരു പ്ലാനുണ്ട്. താമസിക്കാതെ ചെയ്യാൻ നോക്കാം. പിന്നെ നമ്മൾ അവിടെ കുറച്ച് ഗപ്പീസിനൊക്കെ വളർത്തിയിരുന്നു. അതിനകത്ത് കുറേയൊക്കെ ഡെത്തായിപ്പോയി. നമ്മുടെ നാട്ടിലില്ലാത്ത സമയത്ത് മഴവെള്ളം വീണാൻ എന്താണെന്നോടാ കുറേയൊക്കെ ഡെത്തായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീണ്ടും ഒന്ന് കുറച്ച് ഫിഷിനെ ഇട്ടുകൊണ്ട് ബാക്കിനെ കൊടുത്തിട്ടൊന്ന് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ആക്കാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് പണിയിലായിരുന്നു. പിന്നെ നമ്മളൊരു 8 ഫിഞ്ചസിനുണ്ടായിരുന്നു നമുക്ക്. പിന്നെ നമ്മളൊരു 3 പേരെ നമ്മൾ മേടിച്ചാണ്. അതിനകത്ത് 2-3 ഫിഞ്ചസ് നമ്മൾ ഡെത്തായിപ്പോയി. അത് കഴിഞ്ഞ് നമ്മളോട് 2-3 ചിക്സ് വിരിഞ്ഞായിരുന്നു. അങ്ങനെ 8 എണ്ണം കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ബ്രീഡിങ്ങേ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 6 മാസം 6-7 മാസമായിട്ട് ബ്രീഡിങ് എന്ന് പറഞ്ഞ സാധനമില്ലായിരുന്നു. ഞാൻ നാട്ടിലുള്ള സമയത്തൊന്നും ഇത് ബ്രീഡായിട്ടില്ല. ബ്രീഡാവും, കുഞ്ഞുങ്ങളിറങ്ങും. പക്ഷേ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് കുഞ്ഞുങ്ങളെടുത്ത് കളയും, നിങ്ങളുടെ എഗ്ഗും എടുത്ത് കളയും. എന്താ പ്രശ്നമെന്നാണ് അവിടെ. പക്ഷേ വീണ്ടും അവരുടെ നെറ്റ്സൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ബ്രീഡാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബ്രീഡാവാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ വീണ്ടും കൂടെല്ലാം കൂട്ടി 4 ഫീമെയിലും കൂടെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. താമസിക്കാതെ ബ്രീഡാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വരും ദിവസം കാണിക്കും. ബ്രീഡാവുകയാണെങ്കിൽ എഗ്ഗ് ചിക്സിനൊക്കെ നമുക്ക് വരും ദിവസം കാണിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ബാക്കി അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.